വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറാദ് വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ. നമസ്കാരം. വെട്ട ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. സംസ്ഥാന സർക്കാർ PM ശ്രീയിൽ ഒപ്പുവയ്ക്കുന്നതിൽ പ്രതിഷേധിച്ച് MSF വെട്ടം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി PM ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒപ്പിടുന്നതിൽ പ്രതിഷേധിച്ച് പരിയാപുരത്ത് MSF വെട്ടം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രകടനത്തിൽ അംജദ് ഹുസൈൻ വാഫി, റഫ്സൽ, റഷാദ്, മുഫ്തിൽ തങ്ങൾ, ഫാറൂഖ്, ഷഹനാദ്, മിസ്ഹാബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ട ന്യൂസ് BP അങ്ങാടി.